വർഷത്തിന്റെ 7 ദിനങ്ങൾ തിരുവനന്തപുരത്ത് April 24 മുതൽ 30 വരെ. സ്ഥലം പഞ്ചായത്ത് ഹാൾ, വെള്ളയമ്പലം. അനുഗ്രഹ പ്രാർത്ഥനയും വിടുതൽ ശുശ്രൂഷയും എല്ലാ ദിവസവും രാവിലെ 9 മുതൽ 2 വരെയും വൈകിട്ട് 6 മുതൽ 8:30 വരെയും. April 28 ഞായർ ആരാധന. സ്ഥലം പാളയം പാണക്കാട് ഹാളിൽ രാവിലെ 9 മുതൽ 2 വരെയും വൈകിട്ട് 4 മുതൽ 8:30 വരെയും. ബ്രദർ അനിൽ ജോർജ്, പാസ്റ്റർ ജോൺസൺ കുണ്ടറ, പാസ്റ്റർ സജിമോൻ ചെങ്ങന്നൂർ, പാസ്റ്റർ നോബിൾ പി തോമസ്, ബ്രദർ ഫേസൺ റാന്നി, ബ്രദർ അനീഷ് പത്തനംതിട്ട എന്നിവർ ശുശ്രൂഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജീസസ് വോയിസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവചനത്തെ അറിയിക്കുന്നു. ജീവിക്കുന്ന വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് കേൾക്കുന്ന വചനത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾക്ക് ഉയരാൻ, അനുഗ്രഹിക്കപ്പെടാൻ, സമൃദ്ധിയിലേക്ക് നടത്തപ്പെടാൻ ആഗ്രഹമുണ്ടോ? ഒരേ ഒരു വഴി, ദൈവവചനം കേൾക്കുക. നിങ്ങളെപ്പോലെ ജനലക്ഷങ്ങൾ ഇന്ന് ഈ വചനം കേൾക്കുന്നുണ്ട്. ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തത് അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്. അവർക്ക് ദൈവം കൊടുത്തൊരു വിടുതലിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഈ ശുശ്രൂഷ നടത്തുന്നത്. നമുക്ക് ആദ്യം ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വീടിനകത്തിരുന്നാ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിൽ ഒരു ബ്ലെസ്സിങ് നിശ്ചയമായി ഉണ്ടാകും. പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ യേശുവേ, നിന്റെ നാമത്തിൽ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ആ അനുഗ്രഹിക്കപ്പെട്ട കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളിൽ ദൈവം കൂടെ ഇരുന്നാട്ടെ. അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന വിടുതലിന് നന്ദി, കൊടുക്കാൻ പോകുന്ന വിടുതലിന് നന്ദി, അവരെ വിജയത്തോടെ നടത്താൻ പോകുന്നത് കൊണ്ട് നന്ദി. ഇന്ന് വചനം കേൾക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. അവരുടെ വീടിനകത്തൊരു ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. അവരുടെ ബിസിനസ്സിനകത്ത്, അവരുടെ ജോലിക്കകത്ത്, അവരുടെ കുടുംബജീവിതത്തിനകത്ത്, അവരുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനകത്ത് ഒരു വലിയ ബ്ലെസ്സിങ് ദൈവം കൊടുക്കണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം കേൾക്കാം. ഒന്നിച്ച് വചന ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. യെശയ്യാവിന്റെ പ്രവചനം 43:13. യെശയ്യാവിന്റെ പ്രവചനം 43:13. ഞാൻ ദൈവം തന്നെ, ഇന്നും ഞാൻ അനന്യൻ തന്നെ, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല, ഞാൻ പ്രവർത്തിക്കും, ആർ അത് തടുക്കും. ഇന്നും ഞാൻ അനന്യൻ തന്നെ, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല, ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും. ഇന്നും ഞാൻ അവസാനമില്ലാത്തവൻ, ഞാൻ ആദിയും അന്തവുമാണ്, ഞാൻ അൽഫയും ഒമേഗയുമാണ്, ഞാൻ ആരംഭവും അവസാനവുമാണ്. ഹല്ലേലൂയ. ഞാൻ ഇന്നും ഞാൻ അനന്യൻ തന്നെ, ഞാൻ അവസാനമില്ലാത്തവൻ, ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും. തടസ്സം സൃഷ്ടിക്കുന്നവൻ ആരുമാകട്ടെ, അവിടെ ഞാൻ അത്ഭുതം ചെയ്യും. തടസ്സം സൃഷ്ടിക്കുന്നത് വ്യക്തിയാകട്ടെ, തടസ്സം സൃഷ്ടിക്കുന്നത് സമൂഹമാകട്ടെ, തടസ്സം സൃഷ്ടിക്കുന്നത് പിശാചാകട്ടെ, തടസ്സം സൃഷ്ടിച്ച് നിന്നെ മുൻപോട്ട് വിടത്തില്ലെന്ന് ഏത് ശക്തിയോ വ്യക്തിയോ ആമേൻ നിനക്ക് മുമ്പിൽ നിന്നാലും എൻ്റെ കർത്താവ് നിന്നോട് പറയുന്നു, ഞാൻ വിടുവിക്കും, ആർ തടുക്കും, ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും, ഞാൻ എഴുന്നേൽക്കും, ആർ തടുക്കാൻ സാധിക്കും. സെരുബ്ബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആർ, അതിനെ കൃപ ൂടെ ആണിക്കല്ല് കയറ്റുമ്പോൾ സെരുബ്ബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതത്തെ സമഭൂമിയാക്കി മാറ്റുന്ന എന്റെ കർത്താവ്, ഹല്ലേലൂയ, അക്ഷരികമായിട്ട് നിന്റെ മുമ്പിൽ പർവ്വത സമാനമായ പ്രശ്നങ്ങൾ കാണത്തില്ലായിരിക്കും, മലകൾ കാണത്തില്ലായിരിക്കും. എന്നാൽ നിന്നെ മുൻപോട്ട് വിടാതെ തടസ്സമായി നിൽക്കുന്നത് നിന്റെ മുൻപിൽ ഒരു പർവ്വതം പോലെയോ എടുത്തു മാറ്റാൻ കഴിയാത്തതോ ആയതായ ശക്തിയാണെങ്കിൽ പരിശുദ്ധാത്മാവ് നിന്നോട് യാക്കോബേ, ഇസ്രായേൽ പരിശേ, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ പല്ലേറിയതും
മൂർച്ചയുള്ളതുമായ മെതി വണ്ടിയാക്കി മാറ്റും. പർവ്വതങ്ങളെ പൊടിക്കുവാൻ, കുന്നുകളെ പറപ്പിച്ച് കളയുവാൻ ഹല്ലേലൂയ കർത്താവ് നിന്നെ ആമേൻ ഉപയോഗിക്കാൻ പോകുകയാണ്. ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? പർവ്വത സമാനമായ വിഷയമാണോ? എടുത്തു മാറ്റാൻ കെട്ടാത്ത തടസ്സമാണോ? പരിശുദ്ധാത്മാവ് നിന്നോട് പറയുക, ഇന്നത്തെ ആരാധനയിൽ ചിലതിനെ കർത്താവ് എടുത്തു മാറ്റിക്കളയും. ഹല്ലേലൂയ, അവൻ നിന്നെ പല്ലേറിയതും മൂർച്ചയുള്ളതുമായ മെതിവണ്ടിയാക്കും. എത്രയോ വലിയ ടൺ ഭാരമുള്ള ജെ സി ബി അല്ല, വലിയ റോളറുകൾ വന്നിട്ട് ഉറപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നാസയിലെ ശാസ്ത്രജ്ഞനിരുന്ന് ഉൽക്കയെക്കുറിച്ചോ നക്ഷത്രത്തെക്കുറിച്ചോ ഒന്നും നമുക്കറിയത്തില്ലെങ്കിലും നോക്കിക്കോ, എത്രയോ ടൺ ഭാരമുള്ള മെതിവണ്ടിയാണ് അതിൻ്റെ പുറത്തൂടെ പോകുന്നത്. ഈ ടെൻറ്റിൻ്റെ അത്രയും പൊക്കത്തിൽ വെള്ളം വന്നിട്ടും ആ റോഡ് പോയില്ല. കാരണം എന്താണ്? അത്ര ഉറപ്പായിട്ട് ഈ ലോകത്തിലെ മനുഷ്യനുണ്ടാക്കിയ സാങ്കേതിക വിദ്യ കൊണ്ടുണ്ടാക്കിയ ഉപകരണം ഈ റോഡിൽ കൂടെ റോളറായിട്ട് ഉറച്ചു പോയപ്പോൾ ഇതിളകിയില്ലെങ്കിൽ കർത്താവ് നമ്മോട് പറയാണ്, ഞാൻ നിന്നെ പല്ലേറിയതും മൂർച്ചയുള്ളതുമായ മെതിവണ്ടിയാക്കും. ഹല്ലേലൂയ, നിന്നെ എന്നെ പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, നിന്നെ എൻ്റെ കർത്താവ് മെതിവണ്ടിയാക്കാൻ പോകുകയാണ്. നിന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രതിസന്ധി എൻ്റെ കർത്താവ് നിന്നെ ജെ സി ബി ഹിറ്റാച്ചിയൊക്കെ ആക്കാൻ പോകുകയാണ്. എന്താണ്? വലിയ മുകൾ വർഷങ്ങളായി തടസ്സം സൃഷ്ടിച്ചു നിന്ന് ഒരിക്കലും മുമ്പോട്ട് പോകത്തില്ല, മുമ്പോട്ട് വിടത്തില്ല. ഇതിന്റെ മുമ്പിൽ നീ ചുറ്റിക്കറങ്ങുന്നെങ്കിൽ എന്റെ കർത്താവ് നിന്നെ ഹിറ്റാച്ചിയാക്കുക, നിന്നെ കർത്താവ് മെതിവണ്ടിയാക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ വലിയ പർവ്വതത്തിന് മുമ്പിൽ റോഡൊക്കെ വരുമ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ചെറിയ റോഡിൽ കൂടെ നമ്മൾ പണ്ട് പോയിട്ടുണ്ട്. ഇപ്പുറത്തെ മല കാണുമ്പോൾ നമ്മളോർക്കും ജീവിതത്തിൽ ആരുടെയും മുമ്പിൽ വഴി മാറത്തില്ല. അടുത്ത സമയങ്ങളൊക്കെ നമ്മളതുവഴി പോയപ്പം അങ്ങനെ അവിടെ ഒരു മല കണ്ടിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പേ യാത്ര ചെയ്ത റോഡുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിൻ്റെ ഇടയ്ക്കോട്ട് മെതിവണ്ടി അങ്ങോട്ട് കയറി കയറി അതിൻ്റെ മുകളിലോട്ട് ചെന്നിട്ട് ഒരിക്കലും വഴി മാറത്തില്ലെന്ന് പറഞ്ഞതൊക്കെ മെതിവണ്ടി കയറിയപ്പോൾ വഴി മാറി. പ്രാർത്ഥിക്കുന്ന ദൈവവേദലേ, ഞാൻ നിന്നെ മൂർച്ചയുള്ളതും പല്ലേറിയതുമായ മെതിവണ്ടിയാക്കോ. ഏറ്റവും മുകളിലെ പർവ്വതത്തിലോട്ട് ചെറിയതായിട്ട് ഇത് കയറി, ചെയിൻ പോലുള്ള സാധനം കയറി കയറി ചെറുക ചെറുക ചെന്ന് മേളിലോട്ട് നിന്നിട്ട് സമഭൂമിയാക്കുന്ന കണ്ടിട്ടില്ലേ? വഴി കൊടുക്കെ പോകുമ്പോൾ ഇതൊക്കെ നോക്കി ശ്രദ്ധിച്ചു പോയാൽ വേറെങ്ങും നോക്കട്ടെ. ബെത്തി വണ്ടി കൊണ്ട് ആ മേൻ റോളർ വെച്ച് ഉറപ്പിച്ച റോഡിൻ്റെ ആ മേൻ ആ ഇനി എന്തുമാത്രം സാധനങ്ങൾ ഇതിൻ്റെ മുകളിൽ കയറാനിരിക്കുന്നു. അതുപോലാണ് കർത്താവ് നിന്റെ കൈക്ക് പിടിച്ചിട്ട് നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ നിന്നെ കയറ്റി ക്രിസ്തുവാകുന്ന പാറമേൽ നിന്നെ ഉറപ്പിച്ചത്. വലിയ വള്ളപ്പൊക്കമോ ചെറിയ പ്രശ്നങ്ങളോ നിന്റെ മുമ്പിൽ പർവ്വത സമാനമായ വിഷയം വരുമ്പോൾ നീ ഇളകത്തില്ല. കാര്യം എന്താണ്? നിന്നെ ഉറപ്പിച്ചിരിക്കുന്നത് ക്രിസ്തുവാകുന്ന പാറമേൽ. നിന്റെ നാമം ഭൂമിയിലൊക്കെ എത്ര ശ്രേഷ്ഠമായിരിക്കും. നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർത്യനെ നീ ഓർക്കുവാൻ അവൻ എന്ത്, മനുഷ്യപുത്രനെ സന്ദർശിപ്പാൻ അവൻ എന്തുമാത്രം. നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനം കൊണ്ട് നീ അവനെ അണിയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അതെന്താണ്? ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി. ആമെൻ. നമ്മെ ഉണ്ടാക്കിയ കർത്താവ്, നമ്മെ നിർമ്മിച്ച കർത്താവ്, ആ ബുദ്ധിയുണ്ട്, ആ കഴിവുണ്ട്. ആമെൻ. ഇതുപോലുള്ള മെഷീനറികൾ ഉണ്ടാക്കിയിട്ട് ഈ റോഡ് ഉറപ്പിച്ചെങ്കിൽ, പർവ്വതത്തെ മാറ്റിയെങ്കിൽ, പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, നീ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, നിന്റെ പ്രാർത്ഥനാ മുറിയിൽ നീ ഇരുന്ന് സ്തോത്രം ചെയ്യുമ്പോൾ, നീ ആരാധിക്കുമ്പോൾ, ഹല്ലേലൂയ, നിന്റെ എന്നെ കർത്താവ് മെതിവണ്ടിയാക്കും. നീ വലിയ പ്രസിദ്ധനൊന്നും ആയിരിക്കത്തില്ല. നിനക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ, സ്തോത്രം ചെയ്യാൻ മാത്രമേ അറിയത്തുള്ളൂ. നിന്റെ പ്രാർത്ഥനാ മുറിയിൽ നീ അക്ഷരികമായി നീ ഒന്നും കാണുന്നില്ലെങ്കിലും വലിയ പ്രശ്നങ്ങൾ എന്താണ്? ആമേൻ. സമനിലമാകുകയാണ്. അല്പസ്വല്പ ദിവസങ്ങൾ നീ എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അയച്ച് കർത്താവ് നിന്നെ കൈവിട്ടെന്നാണോ? ഇല്ലില്ല, ഒരിക്കലുമില്ല. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. ഇന്നും ഞാൻ അനന്യൻ തന്നെ,
എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുവിക്കുന്നവൻ ആരുമില്ല. ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ഹല്ലേലൂയ. ഹല്ലേ. തടസ്സം സൃഷ്ടിക്കുന്നവൻ ഏത് വ്യക്തിയോ ശക്തിയോ സമൂഹമോ നിന്റെ കൂടെ ഇരിക്കുന്നവരോ ഒന്നുമല്ല. പിശാച് നിനക്കെതിരെ എത്ര വലിയ തടസ്സം സൃഷ്ടിച്ചാലും ദൈവാത്മാവ് ഞാൻ നിനക്ക് മുമ്പായി പോകും. ഹല്ലേലൂയ. എൻ്റെ കർത്താവ് നിനക്ക് മുമ്പായി പോകുന്നെങ്കിൽ പിന്നെ നീ ഒന്നിനെയും കുറിച്ച് ആകുലപ്പെടണ്ട. നീ പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലാണെങ്കിൽ, ആരാധിക്കുന്ന ദൈവ പൈതലാണെങ്കിൽ എത്ര വലിയ പ്രശ്നം വന്നാലും നീ പ്രാർത്ഥിച്ച് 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 അതിൻ്റെ അകത്ത് നിന്ന് പുറത്തു വരും. നീ ആരാധിച്ച് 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 നിന്റെ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരും. ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ആമേൻ. നീ എണ്ണി എണ്ണി പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി കണ്ടില്ലെന്ന് വിചാരിച്ച് നീ സങ്കടപ്പെടുവാണോ? ഇല്ലില്ല, സങ്കടപ്പെടണ്ട. നിനക്ക് വേണ്ടി എന്നെ കർത്താവ് പ്രവർത്തിക്കും. ഹല്ലേലൂയ. യോശുവയുടെ പുസ്തകം 3:5 യോശുവയുടെ പുസ്തകം 3:5 പിന്നെ യോശുവ ജനത്തോടെ, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. പിന്നെ യോശുവ ജനത്തോട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ, നാളെ നിങ്ങളുടെ ഇടയിൽ യഹോവ അതിശയം പ്രവർത്തിക്കും. മറുകര കാണാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞ്, മുൻപോട്ടിനി പോകാൻ പ്രയാസമാണെന്ന് പറഞ്ഞ്, 3 ദിവസമായിട്ട് മറുകര കാണിക്കത്തില്ല, മുമ്പോട്ട് നിന്നെ വിടത്തില്ലെന്ന് പറഞ്ഞ് ചുറ്റിക്കറങ്ങി ആമേൻ ഒരു കൂട്ടം ജനം വന്ന് നിൽക്കുകയാണ്. പകച്ചു നിൽക്കുന്ന ജനത്തെ നോക്കി ഇനി രക്ഷപ്പെടത്തില്ലെന്ന് ശത്രു പറയുമ്പോൾ, ഹല്ലേലൂയ, മറുകര കാണിക്കാമെന്ന് പറഞ്ഞ് നിന്നെ വിളിച്ചെങ്കിൽ നിന്റെ കറക്കം ഇന്നത്തെ ദിവസം കൊണ്ട് ഈ ശുശ്രൂഷയിൽ, ഇന്നത്തെ ആരാധനയിൽ, ഇന്നത്തെ പ്രാർത്ഥനയിൽ ആമേൻ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, നിന്നെ മറുകര കാണിച്ചിരിക്കും. ഒരു കൂട്ടം ജനത്തെ വാഗ്ദത്തം കൊടുക്കാമെന്നും കനാൻ ദേശം അവകാശമായി തരാമെന്നും പറഞ്ഞ് വിളിച്ചിറക്കി വഴിയിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ, ചെങ്കടൽ, ഒത്തിരി ഒത്തിരി പ്രതിസന്ധികളെ താണ്ടി അവർ വിജയിച്ച് വിജയിച്ച് വന്നപ്പോഴാണ് ആർക്കും ഒരിക്കലും വഴിമാറാത്ത മരണ യോർദാൻ്റെ കൊയ്ത്തുകാലത്തൊക്കെ കരകവിഞ്ഞൊഴുകുന്ന നന്മകളെ കവർന്നു കളയുന്ന ആമേൻ ആമേൻ വിതച്ചാൽ ആമേൻ കിട്ടാത്തത്, ആമേൻ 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 വിതച്ചാൽ ഫലം കൊയ്യുവാൻ കഴിയാത്തത്, ഒരിക്കലും നന്മ കൊടുക്കത്തില്ലെന്ന് പറയുന്ന യോർദാൻ്റെ മുൻപിൽ വന്നപ്പോൾ അവർ പകച്ചു നിന്നു. 3 ദിവസമായിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരു കൂട്ടം ജനത്തെ പരിശുദ്ധാത്മാവ് കാണുക. 3 ദിവസമല്ല, 30 ദിവസമല്ല, 3 മാസമല്ല, 3 വർഷമല്ല, ഏകദേശം 30 വർഷമായിട്ട് നിന്നെ ചുറ്റിക്കുന്ന, നിന്നെ കറക്കുന്ന ആമേൻ എങ്ങോട്ടോ ചെയ്യണം, എങ്ങോട്ട് പോകണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന വ്യക്തിയെ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, നീ എഴുന്നേറ്റോ, നിനക്ക് വേണ്ടി എൻ്റെ കർത്താവ് ആമേൻ ഇന്നും ഞാൻ അനനൻ തന്നെ ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും? ഹല്ലേലൂയ. ഏതാനും ദിവസമായി ജനം യോർദാൻ്റെ അടുത്ത് വന്നതൊക്കെയാണ്. ആർക്കും ഒരിക്കലും വഴിമാറിട്ടില്ലാത്ത യോർദാൻ വളരെ പ്രതിസന്ധിയുടെ മുമ്പിൽ അവൾ നിൽക്കുകയാണ്. ഹല്ലേലൂയ. യോശുവയുടെ കർത്താവ് പറഞ്ഞായിരുന്നു, നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കത്തില്ല, ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കീൻ. എൻ്റെ ദാസനായ മോശ ഭരിച്ചു കഴിഞ്ഞപ്പോൾ, അത് കഴിഞ്ഞപ്പോൾ ജനത്തെ നടത്തുവാൻ ആമേൻ കനാൻ നാട് വിഭജിച്ചു കൊടുക്കുവാൻ യോശുവേ കർത്താവ് നിയോഗം കൊടുത്ത് ഇങ്ങോട്ട് വിട്ടിറങ്ങിയപ്പോൾ അവൻ്റെ മുമ്പിൽ ആർക്കും ആമേൻ വഴിമാറാത്ത ചില ശക്തികൾ നിൽക്കുകയാണ്. കർത്താവ് നിന്നോട് പറഞ്ഞെങ്കിൽ, കർത്താവ് നിന്നോട് മറുകര കാണിക്കാമെന്ന് പറഞ്ഞെങ്കിൽ, കർത്താവ് നിന്നോട് ചിലത് വാഗ്ദത്തം ചെയ്തെങ്കിൽ നീ പകച്ച് നിൽക്കണ്ട, നിനക്ക് ചിലത് വിഭാഗിച്ചു തന്നിരിക്കും.
ഹല്ലേലൂയാ. മൂന്ന് ദിവസമായി കറങ്ങുന്ന ജനം, പകച്ചു നിൽക്കുന്ന ജനം, എന്തെല്ലാം പ്രതിസന്ധിയിൽ കൂടെ ഫറവോന്റെ അടിമത്വത്തിൽ നിന്ന് ഒരിക്കലും വിട്ടുതരത്തില്ല, ആരാധനയ്ക്ക് വിടത്തില്ലെന്ന് വാദിച്ച ശക്തിയുടെ മുമ്പിൽ നിന്ന് എൻ്റെ കർത്താവ് വിടുവിച്ചു കൊണ്ടുവന്ന ജലത്തെ ഒരിക്കലും തടയുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. പ്രിയപ്പെട്ട ദൈവ പൈതലെ, നീ ആരാധനയ്ക്ക് വളരെ തടസ്സങ്ങൾ ഉണ്ടായിട്ടും ഒറ്റയ്ക്കോ സമൂഹമായിട്ടോ കുടുംബമായിട്ടോ ഒക്കെ വന്ന വ്യക്തിയാണെങ്കിലും പരിശുദ്ധാത്മാവ് നിന്നോട് പറയുക, നിനക്ക് മുമ്പിൽ മറുകര കാണിക്കത്തില്ലെന്ന് പറഞ്ഞ് വാദിക്കുന്ന ശക്തിക്ക് മുമ്പിൽ ആത്മാവിന്ന് പ്രവർത്തിക്കുവാൻ, ദൈവാത്മാവിന്ന് പ്രവർത്തിക്കുവാൻ എഴുന്നേൽക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? നിന്നെ മറുകര കാണിക്കുവാൻ. മറുകര കാണിക്കത്തില്ല, വിടുതൽ തരത്തില്ല. നീ ഇവിടെ കിടന്ന് വട്ടം കറങ്ങത്തേ ഉള്ളൂ. നിന്നെ നീ പകച്ചു നിൽക്കേണ്ട അവസരങ്ങളാണ് നിനക്കുണ്ടായെന്നൊക്കെ ശത്രു രസിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവ് എന്നോട് ദൂതായിട്ട് പ്രവചന ശബ്ദമായിട്ട് വിളിച്ചു പറയുന്നു, ഇന്നും ഞാൻ അനന്യൻ തന്നെ, എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല. ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും? ഹല്ലേലൂയ. മൂന്ന് ദിവസമായിട്ട് ജനം പങ്കച്ചു നിൽക്കുക. യോശുവ ജനത്തോട് പറഞ്ഞു, നിയമപ്പെട്ട യോശുവ ദൈവത്തോട് ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചു. കർത്താവ് യോശുവയോട് ചിലത് പറഞ്ഞു കൊടുത്തു. യോശുവയെ, പ്രിയപ്പെട്ട ദൈവവൈദലേ, നിന്നെ വിളിച്ചിറങ്ങിൽ നിന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും എൻ്റെ കർത്താവ് നടത്തി തന്നിരിക്കും. നിൻ്റെ ഉള്ളങ്കാൽ ദേശം, ചവിട്ടുന്ന ദേശം ഞാൻ നിനക്ക് അവകാശമായി തരും. ഹല്ലേലൂയ. ആമേൻ. യോശുവയോട് പറഞ്ഞു, നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതൻ്റെ കാൽ യോർദാനിലെ വെള്ളത്തിൻ്റെ വക്കത്ത് നിൽക്കുമ്പോൾ യോർദാനിലെ വെള്ളം രണ്ടായി പിരിയുമെന്ന് യോശുവയോട് കർത്താവ് പറഞ്ഞു. യോശുവ ഭയപ്പെട്ടിരുന്ന പകച്ചു നിന്ന ജനത്തെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോരേ, യോർദാൻ്റെ കരയിലോട്ട് വന്ന് നിന്നോളാൻ പറഞ്ഞു. എൻ്റെ വചനം കേൾപ്പീൻ. ദൈവവചനം കേൾപ്പാൻ വേണ്ടി നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണ്? മുമ്പിൽ നിൽക്കുന്ന ചിലതിനെ മുറിച്ച് കടക്കാനുള്ള കരുത്തു പ്രാപിക്കാനാണ് അതിരാവിലെ തന്നെ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ വന്നിരിക്കുന്നത്. വചനം കേൾപ്പീൻ. ഉണങ്ങിക്കിടന്ന അസ്ഥിത്താഴ്വരയിൽ യഹസ്കേലിൽ ചെന്ന് നിന്നപ്പോൾ യഹസ്കേലിന് ദർശനത്തിൽ കാണിക്കുകയാണ്, വചനം പറ. നമ്മൾ പലപ്പോഴും ചോദിക്കും, വചനം കേട്ടാൽ എന്താ? വചനം കേട്ടാൽ ആമേൻ, ചലനമില്ലാത്തടത്ത് ചലനമുണ്ടാകും. ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതാണ്. അസ്ഥി അസ്ഥിയോട് ചേർന്നു, മാംസം മാംസമുണ്ടായി, തൊക്കുണ്ടായി, നരമ്പുണ്ടായി, ഇതെല്ലാം ചിതറിക്കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒന്നിപ്പിക്കുന്ന വചന ശുശ്രൂഷയിലാണ്. ദൈവ വചനം ജീവനുള്ളത്, ചൈതന്യമുള്ളത്, ഇരുവായ് തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയത്, ആത്മാവിനെ പ്രാണിനെ സന്ധിമജ്ജകളെ വേർവിടുവിക്കും വരെ തുളച്ചിയല്ലുന്നത്, ഹൃദയത്തിലെ ചിന്തനങ്ങളെ ഭാവങ്ങളെ വിവേചിക്കുന്ന ദൈവവചനം. ഹല്ലേലൂയ. എത്ര ശക്തിയുള്ളതാണ്. യോശുവ ജനത്തോട് പറഞ്ഞു, വചനം കേൾപ്പീൻ. എല്ലാവരും വന്ന് വചനം കേട്ടു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സർവഭൂമിക്കും നാഥനായവൻ്റെ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ കാൽ യോർദാനിലെ വെള്ളത്തിൻ്റെ വക്കത്ത് ചെന്ന് നിൽക്കുമ്പോൾ അവർ ചവിട്ടുമ്പോൾ തന്നെ യോർദാൻ രണ്ടായിട്ട് പിരിയും. അതെ, സാക്ഷാൽ ക്രിസ്തുവാകുന്ന പെട്ടകം വഹിക്കുന്ന നമ്മൾ, ഹല്ലേലൂയ, പ്രതിസന്ധിയുടെ മുമ്പിൽ ചെന്ന് ഇറങ്ങണ്ട. ആമേൻ. മരണ യോർദാന മുമ്പിൽ ചെന്ന് ഇറങ്ങണ്ട. ലാഭത്തെ നഷ്ടമാക്കുന്ന യോർദാന മുമ്പിൽ ചെന്ന് ഇറങ്ങണ്ട. നമ്മുടെ ഉള്ളങ്കാൽ ചെന്ന് ചവിട്ടുമ്പോൾ തന്നെ മേൽവെള്ളത്തിൻ്റെ ഒഴുക്ക് നിൽക്കും. ഇന്നലെ വരെ കലങ്ങി മറിഞ്ഞ ഒരു നന്മയും നിന്നെ കൊണ്ട് പ്രാപിപ്പിക്കത്തില്ല. നീ കൈ തൊടുന്ന മൊത്തം പരാജയമായി. നീ എന്തോ ചെയ്താലും നഷ്ടത്തിൽ കൊണ്ടുവന്ന നിന്റെ തലമുറ എങ്ങും ചെന്നിട്ട് ഗതി പിടിക്കാത്ത, ഒരിടത്തും ചെന്ന് ഉറച്ചു നിൽക്കാത്ത, കുടുംബജീവിതത്തിൽ സ്വസ്ഥത തരാത്ത, സമാധാനപരമായ ജീവിതം നയിക്കാതെ മൊത്തം യോർദാൻ്റെ അവസ്ഥ, കലങ്ങി മറിയുന്ന അവസ്ഥ, എന്തൊക്കെ ചെയ്താലും ഫലപ്രാപ്തിയിൽ എത്തിക്കാത്ത വിഷയത്തിൽ ഇന്ന് പരിശുദ്ധാത്മാവ് പരിഹാരം തരാൻ പോകുകയാണ്.
എന്തൊക്കെ ചെയ്തിട്ടും ഫലപ്രാപ്തിയിലെത്താതെ ലക്ഷ്യത്തിലെത്താതെ നന്മ പ്രാപിക്കുവാൻ കഴിയാതെ പഠിച്ചിട്ടും വിജയിക്കാൻ കഴിയാതെ പഠിച്ചിട്ടും ഉദ്യോഗം ലഭിക്കാതെ ജോലി ചെയ്തിട്ട് സ്ഥാനക്കയറ്റം ലഭിക്കാതെ വേണ്ട നന്മകൾ പ്രാപിക്കാൻ കഴിയാതെ ആമൻ ഈ കലങ്ങി മറിയുന്ന അവസ്ഥയിൽ നിന്ന് പരിശുദ്ധാത്മാവ് നിന്നെ വിടുവിക്കാൻ പോകുകയാണ്. മേൽവെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നു കലങ്ങി മറിഞ്ഞ യോർദാൻ സരാഥാന് സമീപമുള്ള ആദാം പട്ടണത്തോളം ചിറ പോലെ പൊങ്ങി നിന്നു. ഹല്ലേലൂയ. അതിൽ കൂടെ തൻ്റെ ജനത്തെ മറുകര എത്തിച്ച കർത്താവിന് കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നിന്നെ മറുകര കാണിക്കത്തില്ല. ആമേൻ. ഒരിക്കലും ആർക്കും വഴി മാറാത്തത്, ഒരിക്കലും ആരുടെ മുൻപിൽ നിന്ന് ഓടാത്തത്. 114 സങ്കീർത്തനത്തിന് 3 വാക്യമുണ്ട്, സമുദ്രമേ നീ ഓടുന്നതെന്ത്? പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, നിനക്ക് വേണ്ടി എൻ്റെ കർത്താവ് ഒരുക്കുന്നതാ, മറ്റാർക്കും വേണ്ടി ചെയ്യാത്തതാ. വേറാർക്കും വേണ്ടി ചെയ്ത വഴിയെ ഇതിനു മുമ്പേ നീ വഴി യോശുവയുടെ പുസ്തകം 3 വായിച്ചാൽ കാണും. ഇതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലല്ലോ, ഈ വഴിക്ക് ഇതിനു മുമ്പേ നിങ്ങൾ പോയിട്ടില്ലല്ലോ. മറ്റാർക്കും തുറന്നത് നിനക്ക് വേണ്ടി കർത്താവ് തുറക്കത്തില്ല. പലപ്പോഴും നമ്മൾ ചോദിക്കും, ഇങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ തന്നാൽ എൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആകുമെന്ന്. നമ്മൾ ദൈവത്തോട് തന്നെ ചിലത് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. മറ്റൊരുത്തിന് വേണ്ടി തുറന്ന വഴി നിനക്ക് വേണ്ടി തുറക്കത്തില്ല. കാരണം അതിലും ശ്രേഷ്ഠമായത് എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുക. ഇതുവരെ ആരും പോയിട്ടില്ലാത്ത വഴിയിൽ കൂടി കർത്താവ് നിന്നെ നടത്തും. ഇതുവരെ ആരും ചെന്നെത്തിയിട്ടില്ലാത്തടത്ത് എൻ്റെ കർത്താവ് നിന്നെ കൊണ്ട് എത്തിക്കും. ഇതുവരെ ആരും ഇരുത്തിയിട്ടില്ലാത്ത കസേരയിൽ നിന്റെ തലമുറയെ കൊണ്ടിരുത്തും. മറ്റാർക്കുമില്ലാത്തത്. ഹല്ലേലൂയ. വർഷങ്ങൾക്ക് മുമ്പേ ഒരു ആൻറ്റി എനിക്ക് പരിചയമുണ്ട്. KCB ഉന്നതമായ ഉദ്യോഗസ്ഥയായിരുന്നു. ആ ആൻറ്റി ട്രിവാൻഡ്രം തൊട്ട് കോട്ടയം വരെയുള്ള 12,000 ജോലിക്കാരുടെ മുകളിലിരിക്കുന്ന ആളായിരുന്നു. ആൻറ്റിയോട് കർത്താവിൻ്റെ അരുളപ്പാട്, പാസ്റ്റർ അനി ജോർജ് കൂടെ ഞാനെന്ന് ആ വീട്ടിൽ ഒരുമിച്ച് പോകും. ഇപ്പോഴും ഒരുമിച്ചാണ്, അന്ന് ഒരുമിച്ചാണ് പോകുന്നത്. ഞാൻ വളരെ തീവ്രതയോടെ കേട്ടൊരു ദൂതമുണ്ട്, നിനക്ക് വേണ്ടി ഞാനൊരു കസേര ഉണ്ടാക്കും. പുള്ളിക്കാർ പ്രാർത്ഥിച്ചു പറഞ്ഞു, എൻ്റെ പൊന്ന് പാസ്റ്ററെ, അങ്ങനെ ഒരു കസേര ഇല്ല. അങ്ങനെ ഒരു നിൻ്റെ റിട്ടയർമെൻറ്റിന് മുമ്പ് നിനക്ക് വേണ്ടി ഒരു കസേര ഉണ്ടാവും. അങ്ങനൊരു കസേര റിട്ടയർമെൻറ്റിന് മുമ്പിൽ ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മകൾക്ക് വേണ്ടി ഇവിടുത്തെ ആ മേൻ ഒരുക്കി. ആ മകൾ ഒരു വർഷം ആ കസേരയിൽ ഇരുന്നിട്ടാണ് റിട്ടയർ ചെയ്തത്. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ എൻ്റെ കർത്താവ് നിന്നോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കണ്ണടയുന്നതിന് മുമ്പ്, നീ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ കർത്താവ് നിന്നെ കാണിച്ചിരിക്കും. എൻ്റെ കർത്താവിൻ്റെ പേര് സർവശക്തൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് ഞാൻ അനന്യൻ തന്നെ. എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല. എത്ര നാള് കൊണ്ട് ഈ ട്യൂമർ ഉണ്ടായിരുന്നു? 1 മാസമായിരുന്നു. ഈ താടിയോട് ഇങ്ങനെ ഒരു വലിയൊരു ഇത് വന്നപ്പോ എനിക്ക് ഭയങ്കര ഭയമായിരുന്നു. വേറെ വല്ല മാരകമായ രോഗമായിരിക്കും. ഇവിടെ വരുന്നേരം വരെ ഉണ്ടായിരുന്നു? ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു? ഇപ്പോഴോ? ഇപ്പൊ അതൊക്കെ ഇല്ല. ഇവിടെ ഇങ്ങനെ യേശു ഇറങ്ങി തൊടുകയാ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. നിങ്ങളുടെ മനസ്സിലൊന്ന് പ്രാർത്ഥിക്കണം തോന്നുന്നില്ലേ? ഇത്രയും നേരം പ്രസംഗിച്ചപ്പോൾ എനിക്കും തോന്നുന്നു നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നോക്കൊന്നിച്ച് കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കും. ജീസസ്, ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവേ, നിന്റെ കുഞ്ഞുങ്ങളോട് വചനം പറയാനുള്ള വലിയ കൃപ കർത്താവ് തന്നല്ലോ. ഈ വചനത്താൽ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഈ പകൽ അവരുടെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഈ ദിവസം ഇവരുടെ പ്രതിബന്ധങ്ങൾ മാറിപ്പോകട്ടെ. ഇവരെ അലട്ടുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ. ഇവരുടെ രോഗമുള്ള ഭാഗത്ത് യേശുവിൻ്റെ കൈ തൊട്ടാട്ട്. ഇവരുടെ കുരുക്കുകളെ ദൈവം അഴിച്ചാട്ട്. ഇവരുടെ വീട് സമാധാനം കൊണ്ട് നിറയണം. ഇവരുടെ കുഞ്ഞുങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഹോവയുടെ നന്മ ഇവരുടെ മേൽ വെളിപ്പെട്ട് വരട്ടെ. പ്രാർത്ഥിച്ച് നിന്റെ നാമം ചൊല്ലി ഇവരെ അനുഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
God bless you. നിങ്ങൾക്ക് ഈ എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നുന്നു നിങ്ങളുടെ കുടുംബത്തിൻ്റെ വകയായും ഒരു എപ്പിസോഡ് നടത്തണമെന്ന്. നിങ്ങളുടെ ബർത്ത്ഡേ വരുമ്പോൾ, വെഡിങ് ഡേ വരുമ്പോൾ, നല്ല ദിവസങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ഫാമിലിയുടെ വകയായി ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാം. ജനലക്ഷങ്ങളിലേക്ക് കർത്താവിൻ്റെ വചനം നിങ്ങൾക്ക് ആമി കൊടുക്കുവാനായി കഴിയും. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രെയർ സെൻ്ററുകളിൽ വരിക. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഏതാവശ്യത്തിനും വിളിക്കുക. നിങ്ങളുടെ ദേശത്തൊരു സുവിശേഷം നടത്താൻ ആഗ്രഹമുണ്ടോ ഞങ്ങളെ അറിയിക്കുക. ഈ ദേശത്തും യേശുവിൻ്റെ വചനം എത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഗോഡ് ബ്ലസ് യു. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. ആമീൻ, ആമീൻ, ആമീൻ. അനുഗ്രഹത്തിന്റെ 7 ദിനങ്ങൾ തിരുവനന്തപുരത്ത് April 24 to 30 സ്ഥലം പഞ്ചായത്ത് ഹാൾ വെള്ളയമ്പലം. അനുഗ്രഹ പ്രാർത്ഥനയും വിടുതൽ ശുശ്രൂഷയും എല്ലാ ദിവസവും രാവിലെ 9 to 2 വൈകിട്ട് 6 to 8:30 April 28 ഞായർ ആരാധന. സ്ഥലം പാളയം പാണക്കാട് ഹാളിൽ രാവിലെ 9 to 2 വൈകിട്ട് 4 to 8:30. ബ്രദർ അനി ജോർജ്, പാസ്റ്റർ ജോൺസൺ കുണ്ടറ, പാസ്റ്റർ സജിമോൻ ചെങ്ങണ്ണൂർ, പാസ്റ്റർ നോബിൾ പി തോമസ്, ബ്രദർ ഫേസൻ റാന്നി, ബ്രദർ അനീഷ് പത്തനംതിട്ട എന്നിവർ ശുശ്രൂഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.